ഞാൻ സബിത ആനന്ദ്. IBC ലൈവ് 2020 ന്യൂസ് ബുള്ളറ്റിനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ 20 മണിക്കൂറിനുള്ളിലെ 20 പ്രധാന വാർത്തകൾ ഒറ്റനോട്ടത്തിൽ. സംസ്ഥാനത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം ഫെബ്രുവരിയിൽ. വോട്ടെടുപ്പ് ഒറ്റഘട്ടമായി നടക്കും. April 15 കേരളത്തിൽ തെരഞ്ഞെടുപ്പ് പൂർത്തിയാക്കണമെന്ന് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് ആവശ്യപ്പെട്ടെന്നും ടിക്കാറാം മീണ പറഞ്ഞു. റമദാൻ നോമ്പ് തുടങ്ങുന്നതിനാൽ April 15 തെരഞ്ഞെടുപ്പ് പൂർത്തിയാക്കണമെന്ന് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിയുന്നതുവരെ സംസ്ഥാനത്തെ കോൺഗ്രസിനെ നിയന്ത്രിക്കുക ഉമ്മൻചാണ്ടിയുടെ നേതൃത്വത്തിലുള്ള 10 അംഗ സമിതി. സമിതിക്ക് ഹൈക്കമാൻഡ് വിപുലമായ അധികാരങ്ങൾ നൽകിയതോടെ ഫലത്തിൽ KPCC അപ്രസക്തമാവും. നിർണായക തീരുമാനങ്ങൾ എടുക്കാനുള്ള രാഷ്ട്രീയകാര്യ സമിതിയും ഫലത്തിൽ ഇല്ലാതാവും. ഇനി അധികാര കേന്ദ്രം ഉമ്മൻചാണ്ടി നയിക്കുന്ന 10 അംഗ സമിതിയാകും. സ്ഥാനാർത്ഥി നിർണയവും പ്രചരണവുമെല്ലാം ഈ സമിതിയിൽ കേന്ദ്രീകരിക്കപ്പെടും. ഇതോടെ സമിതി നിർദ്ദേശപ്രകാരം പ്രവർത്തിക്കുക എന്നത് മാത്രമായി KPCC ഭാരവാഹികളുടെ ദൗത്യം മാറും. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നേരിയ ഭൂരിപക്ഷത്തിലാണ് LDF ജയിച്ചതെന്നും അത് UDFന്റെ ആത്മവിശ്വാസം ഇരട്ടിയാക്കുന്നുവെന്നും കെ സുധാകരൻ. UDF അധികാരത്തിൽ ശക്തമായി തിരിച്ചുവരും. മുഖ്യമന്ത്രി പദവിയെക്കുറിച്ച് ഇപ്പോൾ തീരുമാനിച്ചിട്ടില്ല. നിലവിലുള്ള 10 അംഗ സമിതിയുടെ നിർദ്ദേശപ്രകാരമുള്ള പ്രവർത്തനങ്ങൾ നടത്തും. പാർട്ടി ഏൽപ്പിക്കുന്ന ഏത് ഉത്തരവാദിത്വവും ഏറ്റെടുക്കുമെന്നും സുധാകരൻ പറഞ്ഞു. KPCC പ്രസിഡന്റാകാനായി താൻ ആരുടെ മുന്നിലും കൈനീട്ടിയിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. കൽപ്പറ്റ സീറ്റിൽ ഇത്തവണ മുസ്ലിം ലീഗ് മത്സരിക്കുമെന്ന് ലീഗ് വയനാട് ജില്ലാ സെക്രട്ടറി യഹിയ ഖാൻ. പുറത്തുനിന്നും ഒരാൾ മത്സരിക്കേണ്ട സാഹചര്യമില്ല. മുമ്പ് ലീഗ് വിട്ടുകൊടുത്ത സീറ്റാണ് കൽപ്പറ്റ. നിർബന്ധമായും ഇത്തവണ ഈ സീറ്റ് ലീഗിന്റേതായിരിക്കും. സീറ്റ് ചോദിക്കാൻ കോൺഗ്രസിന് അവകാശമില്ലെന്നും യഹിയ ഖാൻ പറഞ്ഞു. മുല്ലപ്പള്ളിയാണ് സ്ഥാനാർത്ഥി എന്ന് പറയാൻ ഇത് കോൺഗ്രസിന്റെ സിറ്റിംഗ് സീറ്റല്ല. ഇത് LJDയുടെ സിറ്റിംഗ് സീറ്റായിരുന്നു. LJD മുന്നണി വിട്ടതോടുകൂടി ലീഗ് മുമ്പ് കൈമാറ്റം ചെയ്ത സീറ്റാണ്. അതുകൊണ്ട് തന്നെ ആ സീറ്റ് ലീഗ് ഇത്തവണ തിരിച്ചാവശ്യപ്പെടുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. പിണറായി വിജയൻ സർക്കാരിന്റെ തൊഴിൽ വഞ്ചനയ്ക്കെതിരെ സെക്രട്ടേറിയറ്റിലേക്ക് യൂത്ത് കോൺഗ്രസ് നടത്തിയ മാർച്ചിൽ സംഘർഷം. ഇന്ന് ഉച്ചയ്ക്ക് 12:30 യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ച് നടത്തിയത്. പിണറായി സർക്കാർ പിൻവാതിൽ നിയമനം നടത്തുന്നുവെന്ന് ആരോപിച്ചായിരുന്നു മാർച്ച്. ഷാഫി പറമ്പിൽ MLA നേതൃത്വത്തിലായിരുന്നു മാർച്ച്. കൊലവിളി മുദ്രാവാക്യമുയർത്തി കണ്ണൂരിൽ CPMന്റെ പ്രകടനം. തിരഞ്ഞെടുപ്പ് ദിവസം UDF ബൂത്ത് ഏജന്റുമാരെ മർദ്ദിച്ച കേസിലെ പ്രതികൾക്ക് മയ്യിൽ ചെറുപഴശ്ശിയിൽ നൽകിയ സ്വീകരണത്തിലാണ് CPM പ്രവർത്തകർ കൊലവിളി മുഴക്കിയത്. തിരുവനന്തപുരം വിമാനത്താവള നടത്തിപ്പ് അദാനിക്ക്. എയർപോർട്ട് അതോറിറ്റിയും അദാനിയും ഇത് സംബന്ധിച്ചുള്ള കരാറിൽ ഒപ്പുവെച്ചു. 50 വർഷത്തേക്കാണ് കരാർ. വിമാനത്താവളം ജൂലൈയിൽ ഏറ്റെടുക്കും. കരാർ ഒപ്പിട്ടത് വ്യക്തമാക്കി എയർപോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യ ട്വീറ്റ് ചെയ്തു. പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല നയിക്കുന്ന ഐശ്വര്യ കേരള യാത്രയുടെ പോസ്റ്ററിൽ നിന്ന് പ്രതിപക്ഷ ഉപനേതാവ് ഡോക്ടർ MK മുനീറിനെ ഉൾപ്പെടുത്താത്തതിൽ പ്രതിഷേധം. പോസ്റ്ററിലും ചെന്നിത്തല ഫേസ്ബുക്കിലിട്ട കുറിപ്പിലും മുനീറിന്റെ പേരുണ്ടായിരുന്നില്ല. വിമർശനത്തെ തുടർന്ന് പിന്നീട് പോസ്റ്ററിൽ മുനീറിന്റെ പേര് എഡിറ്റ് ചെയ്തു ചേർത്തു. വാളയാർ കേസിൽ പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ചു. നിശാന്തിനി IPS അന്വേഷണത്തിന് മേൽനോട്ടം വഹിക്കും. പാലക്കാട് ക്രൈംബ്രാഞ്ച് SP AS രാജു, കോഴിക്കോട് DCP ഹേമലത എന്നിവർ സംഘത്തിലുണ്ട്. കേസിൽ തുടരന്വേഷണത്തിന് അനുമതി തേടി നാളെ പാലക്കാട് പോക്സോ കോടതിയിൽ സംഘം അപേക്ഷ നൽകും. ഹൈക്കോടതി വിധി വന്നതിന്റെ പിറ്റേ ദിവസമാണ് മുഖ്യമന്ത്രി പ്രത്യേക അന്വേഷണ സംഘത്തെ നിയമിച്ചത്. 13ഉം 9ഉം വയസ്സുള്ള സഹോദരിമാരായ പെൺകുട്ടികളെ പീഡിപ്പിച്ച ശേഷം കൊലപ്പെടുത്തിയെന്നാണ് കേസ്. 2017 ജനുവരിയിലും മാർച്ചിലുമായി തൂങ്ങി മരിച്ച നിലയിൽ പെൺകുട്ടികളെ കണ്ടെത്തുകയായിരുന്നു. പാർലമെന്റ് ബജറ്റ് സമ്മേളനം ഈ മാസം 29 ആരംഭിക്കുമെന്ന് സ്പീക്കർ OM ബിർള അറിയിച്ചു. രാജ്യസഭ രാവിലെ 9 മുതൽ 2 വരെയും ലോക്സഭ വൈകുന്നേരം 4 മുതൽ രാത്രി 9 വരെയുമാണ് ചേരുക. സമ്മേളനത്തിൽ പങ്കെടുക്കുന്നതിന് MPമാർക്ക് RT-PCR ടെസ്റ്റ് നിർബന്ധമാക്കിയിട്ടുണ്ട്. കോവിഡ് പ്രോട്ടോകോൾ കൃത്യമായി പാലിച്ചുകൊണ്ടായിരിക്കും സമ്മേളനമെന്ന് സ്പീക്കർ OM ബിർള പറഞ്ഞു. BJP സർക്കാരിന്റെ കാർഷിക നിയമങ്ങളിലെ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടി കോൺഗ്രസ് ബുക്ക്ലെറ്റ് പുറത്തിറക്കി. ഇന്ത്യൻ കാർഷിക മേഖലയുടെ ഹത്യ എന്ന പേരിൽ തയ്യാറാക്കിയിരിക്കുന്ന ബുക്ക്ലെറ്റിന്റെ പ്രകാശനം ഡൽഹിയിലെ കോൺഗ്രസ് ഹെഡ്ക്വാർട്ടേഴ്സിൽ വെച്ച് രാഹുൽ ഗാന്ധിയാണ് നിർവഹിച്ചത്. കേന്ദ്ര സർക്കാരിന്റെ പുതിയ കാർഷിക നിയമങ്ങൾ ഇന്ത്യൻ കാർഷിക മേഖലയെ തകർക്കുമെന്ന് ചടങ്ങിൽ സംസാരിക്കവേ രാഹുൽ ഗാന്ധി പറഞ്ഞു. കർഷകർക്കൊപ്പം രാജ്യത്തിന്റെ ഭാവി വാഗ്ദാനങ്ങളായ യുവജനങ്ങൾക്ക് കൂടിയുള്ളതാണ് കോൺഗ്രസിന്റെ പോരാട്ടമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. തിരുവനന്തപുരം മംഗലപുരത്ത് അമ്മയും സുഹൃത്തും ചേർന്ന് 14-കാരനെ ക്രൂരമായി മർദ്ദിച്ചതായി പരാതി.
കുട്ടിയുടെ പിതാവ് ഋജുകുമാറാണ് പോലീസിലും ചൈൽഡ് ലൈനിലും പരാതി നൽകിയത്. കഴിഞ്ഞ ഒരു വർഷമായി ശാരീരിക പീഡനം നടക്കുന്നുവെന്ന് കുട്ടി പറഞ്ഞു. മുരിക്കുമ്പുഴ സ്വദേശികളായ ഷജീലയ്ക്കും സുഹൃത്ത് ഗിരീശനുമെതിരെയാണ് പരാതി. വാട്സാപ്പ് സ്വകാര്യത നയവുമായി ബന്ധപ്പെട്ട് വാട്സാപ്പിനോട് വിശദീകരണം തേടി കേന്ദ്ര സർക്കാർ. ഇലക്ട്രോണിക്സ് ആൻഡ് ഇൻഫർമേഷൻ ടെക്നോളജി മന്ത്രാലയം ഇതു സംബന്ധിച്ച് വാട്സാപ്പ് സിഇഒയ്ക്ക് കത്തയച്ചു. സ്വകാര്യത, ഡാറ്റ കൈമാറ്റം, പങ്കിടൽ നയങ്ങൾ എന്നിവ സംബന്ധിച്ച് വ്യക്തത വരുത്തണമെന്നാണ് കത്ത്. സ്വകാര്യത നയത്തിൽ അടുത്തിടെ വരുത്തിയ മാറ്റം പിൻവലിക്കണമെന്നാണ് ഇന്ത്യയുടെ ആവശ്യം. ഏകപക്ഷീയമായ ഇത്തരം മാറ്റങ്ങൾ അംഗീകരിക്കാനാവില്ലെന്നും വാട്സാപ്പ് സിഇഒവിൽ കാത് ചാറ്റിന് അയച്ച കത്തിൽ കേന്ദ്ര ഇലക്ട്രോണിക്സ് മന്ത്രാലയം ചൂണ്ടിക്കാട്ടി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനുമെതിരെ ഫേസ്ബുക്കിൽ പോസ്റ്റിട്ടതിന് ഉത്തർപ്രദേശിൽ നിയമവിദ്യാർത്ഥിയെ അറസ്റ്റ് ചെയ്തു. 24 വയസ്സുകാരനായ അരുൺ യാദവിനെയാണ് 153A, 469 എന്നീ വകുപ്പുകൾ പ്രകാരം കേസെടുത്തത്. അരുണിനെതിരെ വിവര സാങ്കേതിക വിദ്യ നിയമത്തിന്റെ വകുപ്പുകളും ചാർത്തിയിട്ടുണ്ട്. മോദിയുടെയും യോഗിയുടെയും ചിത്രങ്ങൾ മോർഫ് ചെയ്ത വീഡിയോ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തതിനാണ് അരുണിനെ അറസ്റ്റ് ചെയ്തത്. കടയ്ക്കാവൂർ പീഡനക്കേസിൽ പ്രതിയായ അമ്മയുടെ ജാമ്യാപേക്ഷയെ എതിർത്ത് പ്രോസിക്യൂഷൻ. കുട്ടിക്ക് അമ്മ ചില മരുന്നുകൾ നൽകിയിരുന്നതായി കണ്ടെത്തി. കുട്ടിയുടെ മൊഴിയിൽ കഴമ്പുണ്ടെന്നും അന്വേഷണത്തിൽ അപാകതകൾ സംഭവിച്ചിട്ടില്ലെന്നും പ്രോസിക്യൂഷൻ കോടതിയെ അറിയിച്ചു. കേസ് കെട്ടിച്ചമച്ചതാണെന്നും കുടുംബ പ്രശ്നമാണ് സംഭവങ്ങൾക്ക് ആധാരമെന്നുമാണ് പ്രതിഭാഗം കോടതിയിൽ പറഞ്ഞത്. എന്നാൽ കേസ് കുടുംബ പ്രശ്നം മാത്രമല്ലെന്നും പ്രോസിക്യൂഷൻ കോടതിയിൽ പറഞ്ഞു. കേസ് ഡയറി പരിശോധിക്കണമെന്ന് ഹൈക്കോടതി. രാജസ്ഥാനിൽ 16-കാരിയെ കഴുത്തറുത്ത് കൊന്നു. ബലാത്സംഗം ചെയ്ത ശേഷം കഴുത്തറുത്ത് കൊലപ്പെടുത്തിയെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. ബാർമർ ജില്ലയിലാണ് സംഭവം. വീടിന് പിറകിലെ വയലിൽ നിന്നാണ് പെൺകുട്ടിയുടെ മൃതദേഹം കണ്ടെത്തിയത്. സംഭവത്തിൽ പങ്കുണ്ടെന്ന് സംശയിക്കുന്ന പെൺകുട്ടിയുടെ അയൽവാസികളായ രണ്ട് യുവാക്കളെ കാണാനില്ലെന്നും ഇവർക്കായി തിരച്ചിൽ നടക്കുകയാണെന്നും പോലീസ് പറഞ്ഞു. ഗുജറാത്തിലെ സൂറത്തിൽ പാതയോരത്ത് കിടന്നുറങ്ങിയ തൊഴിലാളികളുടെ ദേഹത്തുകൂടി ട്രക്ക് പാഞ്ഞുകയറി 15 പേർക്ക് ദാരുണാന്ത്യം. ഇന്ന് പുലർച്ചെയായിരുന്നു സംഭവം. ട്രാക്ടറുമായി കൂട്ടിയിടിച്ച ട്രക്ക് നിയന്ത്രണം വിട്ട് നടപ്പാതയിലേക്ക് പാഞ്ഞുകയറുകയായിരുന്നു. 13 തൊഴിലാളികൾ സംഭവസ്ഥലത്തും 2 പേർ ആശുപത്രിയിൽ വെച്ചുമാണ് മരിച്ചത്. 6 പേർക്ക് പരിക്കേറ്റു. മരിച്ചവരെല്ലാം രാജസ്ഥാനിലെ ബൻസ്വാഡ ജില്ലക്കാരാണെന്നാണ് റിപ്പോർട്ടുകൾ. കേരളത്തിൽ ഇന്ന് 6,186 പേർക്ക് COVID-19 സ്ഥിരീകരിച്ചു. 26 മരണങ്ങളാണ് കോവിഡ് മൂലം ഇന്ന് സ്ഥിരീകരിച്ചത്. ഇതോടെ ആകെ മരണം 3,506. ഇന്ന് രോഗം സ്ഥിരീകരിച്ചവരിൽ 92 പേർ സംസ്ഥാനത്തിന് പുറത്തുനിന്നും വന്നവരാണ്. 5,541 പേർക്ക് സമ്പർക്കത്തിലൂടെയാണ് രോഗം ബാധിച്ചത്. 484 പേരുടെ സമ്പർക്ക ഉറവിടം വ്യക്തമല്ല. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഞങ്ങളുടെ വെബ്സൈറ്റ്, ഫേസ്ബുക്ക് പേജ്, യൂട്യൂബ് എന്നിവ സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.